ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് പാദസരത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കേട്ടോ. ഇതിൽ 3.5 പവൻ മുതൽ 5 പവൻ വരെ ഉള്ള മോഡലുകളുണ്ട്. ഏത് മോഡൽ നമുക്ക് 3 ഇപ്പോൾ കാണുന്ന മോഡൽ 5 പവൻ അല്ലെങ്കിൽ 3.5 പവനൊക്കെ ആണെങ്കിൽ ഒരു മോഡൽ നമുക്ക് 3 പവന് 2 പവനൊക്കെ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. ഒരുപാട് മോഡലുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനുണ്ട്, പിന്നെ ഒരു ബോർഡുമൊക്കെ ഉണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റോർ എന്ന് പറയുന്നിട്ട് നമുക്ക് ഇങ്ങനെ പരിചയപ്പെടും. ഒരുപാട് മോഡലുണ്ട്, സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കഫേറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലുകളാണ് എല്ലാ ഡിസൈനും. ഷീനും എല്ലാം ഉണ്ടിട്ട് അപ്പം നമുക്ക് വരുന്നതിട്ട് പരിചയപ്പെടാം. എന്ന് പറയുന്നിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഒരു മോഡലാണ്, നമ്മളെ മണിയറ എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ആദ്യം മുതലേ ഉള്ളൊരു മോഡലാണ്. മണി റെയിൽ ചെയ് റെയിൽ പാസർ എന്ന് പറയും. ചില സ്ഥലത്ത് മണിയറ എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് തൂക്കം വരുന്നത് 4.5 പവനാണ് ഇപ്പോൾ റെഡിയിലുള്ളത്. ഇത് തന്നെ 1.5 പവന് 2 പവനിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു മോഡൽ. ജസ്റ്റ് കാണിച്ചു തരാം. ഇത് തന്നെ മണിയറിൻ്റെ ഒരു പാദസരമാണ്, 1.5 പവന് ഒരു മോഡൽ തൂക്കം വരുന്നത്. അതിനനുസരിച്ച് അതിൻ്റെ ഉറപ്പും കാര്യങ്ങളൊക്കെ കാഴ്ചയൊക്കെ കുറയുന്നതാണ്. ഞാൻ പോയി കാണിച്ചു തരുന്ന എല്ലാ മോഡലും നമുക്ക് കുറഞ്ഞ തൂക്കത്തിലുള്ള സാധനം നമുക്ക് കൂടുതൽ തൂക്കത്തിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. ഫസ്റ്റ് ആയിട്ട് വരുന്ന അപ്പോൾ ഈ ഒരു മണിയറ എന്നുള്ളൊരു മോഡലാണ് ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഞാൻ കാണിക്കുന്ന എല്ലാ മോഡലും തന്നെ ഇപ്പോൾ 3 പവൻ്റെ ഒരു സാധനമാണെങ്കിൽ നമുക്കത് 2 പവനിൽ ചെയ്യാം, 2.5 പവനിൽ ചെയ്യാം. അതേസമയത്ത് 5 പവനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലുകളാണ് കേട്ടോ. ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു മണിയറിൻ്റെ ഒരു മോഡലാണ്. അടുത്തായിട്ട് വരുന്നത് ഒരു ആഡിയൻ ഡിസൈനാണ്. ഇത് തന്നെ 2 ടൈപ്പുണ്ട്. സെൻറ്ററിൽ ഒരു ബോളുള്ള ടൈപ്പും ഉണ്ട്, ഹാഫ് ബോൾ ആട്ടോ. അത് ഉള്ള ടൈപ്പും ഇല്ലാത്ത ടൈപ്പും ഉണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. പിന്നെ ആഡിയൻ്റെ ഒരു മോഡൽ കേട്ടോ. ഇതിപ്പോൾ 4.5 പവനാണ് ഈ ഒരു 4 പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. തൂക്കം കാണിച്ചത് 4 പവന് വരുന്നത്. അപ്പോൾ ഇത് തന്നെ 2 പവന് 2.5 പവൻ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. ഇത് തന്നെ ഞാൻ പറഞ്ഞാൽ നേരത്തെ സെൻറ്ററിലെ ബോൾ വരുന്നതും ബോൾ വരാത്ത മോഡലുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാകും, കാൽമല കെട്ടായ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ കേട്ടോ. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഒരു കമ്പി ക്രോസ് പറഞ്ഞ ഒരു മോഡലാണ് കേട്ടോ. കമ്പി ക്രോസ് പറഞ്ഞ ഒരു മോഡലാണ്. ചിലതിൻ്റെ പേര് അറിയാം, ചിലതിൻ്റെ പേരറിയില്ല. അപ്പം അറിയുന്നതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാണ്. ഒരു മോഡലിൻ്റെ പേര് ഇവിടെ കമ്പി ക്രോസ് എന്ന് പറയല്. അത്യാവശ്യം ഉറപ്പുള്ള ഒരു മോഡലാണ് കേട്ടോ. കമ്പിയിൽ വരുന്നൊരു മോഡലാണ്, റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഡിസൈൻ നമ്മൾ കൈശേനിലും അതേമാതിരി കൈശേനിലും വരുന്നുണ്ട് ഈ ഒരു ഡിസൈൻ കേട്ടോ. ഈ ഒരു മോഡൽ വരുന്നത് 4 പവനാണ് തൂക്കം വരുന്നത്. ഒരുപാട് പീസ് ഉള്ളതുകൊണ്ട് നമ്മൾ സ്പീഡായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ അടുത്തായിട്ട് വരുന്ന നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഊർവശിയാണ്. മെഷീൻ ചെയിനിൽ വരുന്ന ഊർവശിയുടെ, നമ്മൾ സാധാ ഹാൻഡ് മെയ്ഡ് അല്ല, മെഷീൻ വർക്കിൽ വരുന്ന ഊർവശിൻ്റെ പാസറാണ്. ഈ പാസറും തൂക്കം വരുന്നത് മോഡൽ 4 പവനുണ്ടാവും തൂക്കം വരുന്നത്. ഊർവശിയൊക്കെ നമുക്ക് 1.5 പവന് 1 പവന് മുതൽ തന്നെ വലിയ ആളുകളുടെ സൈസിൽ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഒരു മോഡൽ മെഷീൻ പണിയാണ്, ഹാൻഡ് മെയ്ഡ് ആകുമ്പോൾ ഒന്നുകൂടി ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതാണ് അടുത്തായിട്ട് വരുന്നത്. പിന്നെ വരുന്ന മോഡലാണ് നമ്മൾ നേരത്തെ കാണിച്ച ഒരു മണിയറിൻ്റെയൊക്കെ അതേ ഡിസൈനിൽ തന്നെ വരുന്ന വേറൊരു വർക്കാണ്. ഒരു ബോളൊക്കെ വെച്ചിട്ടുള്ള കമ്പിയിൽ വരുന്നൊരു മോഡലാണ്. ഒരു മോഡൽ ഇപ്പോൾ റെഡിയിലുള്ള 4 പവനാണ് തൂക്കം വരുന്നത്. എല്ലാം ഞാൻ പറഞ്ഞതേ മോഡലിന് 3 പവന് 2.5 പവനിലൊക്കെ ഈ ഒരു മോഡലൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതിനനുസരിച്ച് അതിൻ്റെ ഉറപ്പും കാഴ്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയുന്നുള്ളൂ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഒരു ഡിസൈനാണ്, കമ്പി ഡിസൈനിൽ തന്നെ വരുന്ന വേറൊരു ഡിസൈനാണ്. ഒരു മോഡൽ ഇപ്പോൾ റെഡിയിലുള്ളത് 3 പവനാണ് കേട്ടോ. 3 പവന് അത്യാവശ്യം കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്. ഒരു മോഡൽ നമുക്ക് 5 പവന് 4 പവന് അതിനനുസരിച്ചുള്ള തൂക്കത്തിലും നീളത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ വരുന്ന 1.5 ഇഞ്ചാണ് നീളം വരുന്നത് ഈ ഒരു ഡിസൈൻ കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മളെ തൊരട് ചെയിനായിട്ട് GF എന്നുള്ളൊരു മോഡലാണ്. തൊരടിൽ തന്നെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മോഡലാണ്. നമ്മൾ സാധാരണ കാണുന്ന വി ചെയിൻ എന്ന് പറഞ്ഞ കുറച്ചൊരു ഹാർഡേക്കർ, അതൊരു ഫ്ലെക്സിബിളായിട്ട് വരുന്ന മോഡലാണ്. മോഡൽ 4 പവനാണ് കേട്ടോ. സാധാരണ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു മോഡലൊക്കെ കാണുന്നത്. ചില ആൾക്കാർക്ക് തൂക്കം കൂടുതലിച്ച് ചെയ്യേണ്ടി വരും, അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നൊരു മോഡലാണ്. 4 പവനിൽ പക്ഷേ നല്ല കാഴ്ച കുറവായിരിക്കും, ഉറപ്പും കൂടുതലായിട്ട് വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. പിന്നെ അടുത്തായിട്ട് വരുന്നത് സി കട്ടിങ് എന്ന് പറയുന്ന മോഡലാണ്. നമ്മൾ ചെയിനിൽ തന്നെ വരുന്നൊരു കണ്ണി ചെയിൻ്റെ ഡിസൈനിൽ വരുന്നതാണ് ഈ ഒരു മോഡൽ. നമ്മൾ ചെയിനും ചെയ്യലുണ്ട്, കൈശേനും ചെയ്യലുണ്ട്, പാദസരവും ചെയ്യലുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ തൂക്കം എന്ന് പറഞ്ഞത് ഇപ്പോൾ റെഡിയിൽ വരുന്നത് 5 പവനാണ് ഈ ഒരു മോഡൽ കേട്ടോ. അത്യാവശ്യം നല്ല കാഴ്ചയുണ്ട്. ഈ ഒരു മോഡൽ നമുക്ക് വലിയ ആളുകളത് 2 പവനിലൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. സ്ഥിരമായിട്ടൊക്കെ റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, അത്യാവശ്യം ഉറപ്പൊക്കെ ഉണ്ടാവും. സ്ഥിരമായിട്ട് നമുക്കൊരു ഉറപ്പ് പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ ഒരു ഡിസൈനൊക്കെ. അടുത്തായിട്ട് വരുന്നത് നെറ്റ് എന്ന് പറയുന്ന മോഡലാണ്. നമ്മൾ ഊർവശിൻ്റെ കഥ ഞാൻ വരുന്ന ഒരു മോഡൽ കണ്ടാൽ തോന്നുന്ന മോഡലാണ്. ഒരു ഫ്ലെക്സിബിളാണ് ഈ സാധനം, കുഴഞ്ഞൊരു ടൈപ്പാണ് ഒരു ഡിസൈന്. കൽമിലിട്ടിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഊർവശിനും കണ്ടി ഒന്നൊരു ഭംഗി തോന്നിക്കുന്ന ഒരു മോഡലാണ്. പക്ഷെ ഉറപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു മോഡൽ കേട്ടോ. പിന്നെ തൂക്കം നിറപ്പ് റെഡിയിലുള്ളത് ഇപ്പോൾ ഉള്ളത് 5 പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. ഈ ഒരു മോഡൽ നമുക്ക് 3 പവന് 2.5 പവന് മുതൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഒരു ആഡിയൻ്റെ ഒരു വേറെ ഡിസൈനാണ് കേട്ടോ. പക്ഷെ പൊള്ള വെച്ചിട്ടുള്ളൊരു മോഡലാണ്, അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു ഡിസൈനാണ്, നല്ല വർക്കുള്ളൊരു മോഡലാണ് കേട്ടോ. പിന്നെ ഒരു
പൊള്ള ടൈപ്പ് തോന്നിക്കുന്ന ഒരു മോഡലാണ്. രണ്ട് സൈഡിൽ ഇത് വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞപ്പോൾ റെഡിയിലുള്ളത് 4 പവനാണ് തൂക്കം വരുന്നത്. 4 പവനാണെങ്കിൽ തന്നെ ഇതൊരു ഫാൻസി ഡിസൈനാണ്. ഒപ്പം കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചുപയോഗിക്കുന്നൊരു മോഡലാണ് കേട്ടോ. ഫാൻസി മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു മോഡലാണ്. പിന്നെ വരുന്നത് 0 കട്ടിങ് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ. കമ്പിയിൽ വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഉറപ്പൊക്കെയുള്ളൊരു മോഡലാണ്. ഈ ഒരു മോഡൽ ആറ് 3.5 പവനാണ് ഇപ്പോൾ ഈ തൂക്കം കാണിക്കുന്നത്. ഇത് 5 പവന് 3 പവന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു മോഡൽ വലിയ ആളുകളുടെ കേട്ടോ, 15 സൈസിൽ വലിയ ആളുകളത് ആ തൂക്കത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. എടുത്തിട്ട് വരുന്നത് നമ്മളെ ചങ്ങലയിൽ വരുന്നൊരു മോഡലാണ്, ഡോഗ് ചെയിൻ എന്ന് പറഞ്ഞ ഒരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഉറപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു മോഡൽ കേട്ടോ. പക്ഷെ മുന്നേ ഉള്ളതിന് മോഡലാണ്, ഇപ്പോൾ അല്ലാതെ പോകാത്ത മൂവിങ് ഇല്ല ഈ ഒരു ഡിസൈന്. പക്ഷെ ഉറപ്പുണ്ടാവും, നല്ല ഹാർഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ഫുള്ള് കമ്പിയിൽ വരുന്നൊരു മോഡലാണ്. ഇപ്പോൾ റെഡിയിലുള്ള തൂക്കം നിറം 3.5 പവനാണ്. ഒരു മോഡൽ 3 പവൻ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു മോഡൽ കമ്പിയിലൊരു ബോൾസ് ഒക്കെ ഉള്ളൊരു ഡിസൈനാണ്. പിന്നെ ഈ ഒരു മോഡലാട്ടോ, ഇതിൻ്റെ പേരെന്താണ് അറിയില്ല, പക്ഷെ അത്യാവശ്യം ഭംഗിയുള്ള ഒരു മോഡലാണ്. കമ്പിയിൽ തന്നെ ഉറപ്പിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാട്ടോ. രണ്ട് കമ്പി ഒരു കണ്ണിട്ട് കണ്ട് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. തൂക്കം നിറം 3.5 പവനാണ് ഇപ്പോൾ റെഡിയിലുള്ളത്. 3.5 പവന് മുതൽ 5 പവൻ വരെ വരുന്ന മോഡലുകളൊക്കെ ഞാൻ കാണിക്കണമൊക്കെ മിക്സ് ചെയ്തുകൊണ്ടാണ്. എല്ലാ മോഡലും ഓരോരുത്തരുടെ തൂക്കത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഇതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്, പൊള്ളിയിൽ വരുന്നൊരു മോഡലാട്ടോ. നമ്മൾ മറ്റേ വാഷർ ബാങ്കിലൊക്കെ കാണുന്ന അതേമാതിരിയുള്ളൊരു പൈപ്പ് വെച്ചിട്ടുള്ള കമ്പിയിൽ വരുന്നൊരു മോഡലാണ്. ഫാൻസി ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു മോഡലാണ്. നമ്മളെ ഉറവശി അതേമാതിരി ത്രെഡ് ചെയിനൊക്കെ ഉപയോഗിക്കണ മാതിരി റഫായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു മോഡലുകളാണ് ഫാൻസി. മോഡലുണ്ടാവും, അതിനനുസരിച്ച് ഉറപ്പും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. ഈ ഒരു മോഡൽ 3.5 പവനാണ് തൂക്കം വരുന്നത്. 3.5 പവനിലൊക്കെ അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു വർക്കാണ് ഈ ഒരു ഡിസൈനൊക്കെ. കമ്പിയിലാണെങ്കിൽ കൂടി തന്നെ നല്ല കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് നമ്മളെ LR എന്ന പറയുന്ന മോഡലാണ് കേട്ടോ. ചിലയിടത്ത് പരുന്ത എന്ന് പറയുന്ന ആ ഒരു മോഡലിലെ ഷെയിനാണ്. പക്ഷേ ഉറവശിൻ്റെയൊക്കെ അതേമാതിരി തോന്നിക്കുമെങ്കിലും ഇപ്പോൾ 8 കണ്ണീൻ്റെയൊക്കെ അതേ മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡൽ കുറച്ച് പരന്നിട്ടാണ്, 8 കണ്ണി കുറച്ചൊരു ഉരുണ്ടൊരു ടൈപ്പ് വരില്ലേ. ഇതൊരു കുറച്ച് പരന്നിട്ട് നമ്മൾ ഊർവശിൻ്റെ അതേ മോഡൽ വരുന്നൊരു മോഡൽ എന്താണ് LR എന്നാണ് ഇവിടെ പറയല്. ചിലയിടത്ത് പരന്ത ഷെയിൻ എന്നാണ് പറയലുണ്ട്. ഒരു മോഡൽ എന്ന് പറയുമ്പോൾ റെഡിയിലുള്ള 4 പവനാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരും, തൂക്കത്തിലൊക്കെ നല്ല കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്. 4 പവൻ 5 പവൻ നല്ല കാഴ്ചയിൽ വരുന്നൊരു ഡിസൈനാണ്. അത്യാവശ്യം ഉറപ്പുണ്ടാവും, ഊർവശിനെ കൊണ്ട് പറഞ്ഞതൊക്കെ തന്നെ ഉറപ്പൊക്കെ ഉണ്ടാകുന്ന ഒരു മോഡലാണ് ഈ ഒരു ഡിസൈന്. പിന്നെ വരുന്നത് ഒരു മെത്ത് വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മളെ കമ്പി ഡിസൈനിൽ മേലെ ഒരു ബൗൾസും മെത്തൊക്കെ വെച്ചിട്ടുള്ള മോഡലാണ്. ഈ ഒരു മോഡൽ നമ്മൾ റൗണ്ട് മെത്താണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന് ആഡിയൻ മെത്ത് വന്നിട്ടുള്ളൊരു മോഡലുണ്ട്. ഒരു റൗണ്ട് മെത്ത് വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ഇതിന് തന്നെ ആഡിയൻ മെത്തും ഉണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞത് 4 പവനാണ്. ഈ ഒരു മോഡൽ 4 പവനുണ്ട് തൂക്കം വരുന്നത്. അത്യാവശ്യം കാഴ്ച കുറവാണെങ്കിൽ നല്ല ഉറപ്പുള്ളൊരു ഡിസൈനാണ് ഈ ഒരു മോഡൽ. പക്ഷെ മുന്നേ കാണുന്ന ആ മോഡലാണ്, നെല്ല് നിറാം ഒരു മോഡലാണ്. അത്യാവശ്യം കുറച്ച് മുന്നേ കളിക്കുന്ന ഒരു മോഡലാണ്, ഉറപ്പൊക്കെ ഉള്ളൊരു ഡിസൈനാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു മോഡലാട്ടോ. കുറച്ച് മുമ്പേ ഉള്ളതാണ്, ഇപ്പോൾ ഈ ഒരു മോഡൽ കളിക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. ഇവിടെയും കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാം മൂവിങ് ഇല്ല, എന്നാലും മോഡൽ ഇവിടെ ഉണ്ട് കേട്ടോ, റെഡിയിലുണ്ട്. തൂക്കം എന്ന് പറഞ്ഞത് 4 പവനാണ് ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മളെ സവാഗിൻ്റെ അതേമാതിരി തന്നെ തോന്നുന്നൊരു മോഡലാണ്. 40-40 എന്നുള്ളൊരു മോഡലാട്ടോ. അതിൽ സെൻറ്ററിൽ ബോൾ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. 40-40 ബോൾ വെച്ചിട്ടുള്ളൊരു മോഡൽ. നമ്മളെ സവാഗിൻ്റെ മാതിരിയൊക്കെ തന്നെ ചങ്ങലയിൽ വരുന്നൊരു മോഡലാണ്. ചങ്ങല ഡിസൈനിൽ വരുന്ന റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞപ്പോൾ റെഡിയിൽ വരുന്ന 3.5 പവനാണ്. അത്യാവശ്യം ഉറപ്പിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. പിന്നെ അതിൻ്റെ തന്നെ വേറെ ടൈപ്പാണ്, ഒരു ജിലേബിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാണ് ഈ ഒരു ഡിസൈന്. അതിൻ്റെ ഇടയിൽ മെത്ത് വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഒരു മോഡൽ 3.5 പവനാണ് തൂക്കം വരുന്നത്. ഒരു ജിലേബിൻ്റെ സെൻറ്ററിൽ ബോൾസ് വെച്ചിട്ടുള്ള മെത്ത് വെച്ചിട്ടുള്ളൊരു മോഡലാട്ടോ ഈ ഒരു ഡിസൈന്. പിന്നെ അടുത്തായിട്ട് വരുന്നൊരു റൗണ്ട് ഡിസൈനിൽ വരുന്നൊരു മോഡലാട്ടോ. റൗണ്ടിൽ സെൻറ്ററിലൊരു കമ്പിയിലൊരു ഡിസൈനായിട്ട് വരുന്ന മോഡലാണ്. അത്യാവശ്യം നല്ല കാഴ്ചയിലൊക്കെ വരുന്നൊരു മോഡലാണ്. ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ 4 പവനാണ് തൂക്കം വരുന്നത്. ഒരു മോഡലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന എല്ലാ മോഡലും നമുക്ക് 3 പവനും 3.5 പവനിലൊക്കെ ഓരോരുത്തരുടെ തൂക്കത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. മോഡലൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തായിട്ട് വരുന്ന നമ്മളെ മണിയറിൻ്റെ മുത്തരഞ്ഞാണത്തിൻ്റെ മാതിരി വേറെ ഡിസൈൻ ഉണ്ട്. സൈഡിൽ ബോൾ വെച്ചിട്ടൊരു കമ്പിയിൽ വരുന്നൊരു മോഡലാണ്. മുത്തരഞ്ഞാണത്തിൽ ചെയിന വരുന്നത്, ഇതിലൊരു കമ്പി ഡിസൈനാണ് സൈഡിൽ വരുന്നൊരു മോഡൽ. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കമ്പിയിൽ തന്നെ വരുന്നതുകൊണ്ട് തന്നെ ബോളൊക്കെ വെച്ചിട്ടുള്ള നല്ല ഉറപ്പിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. സൈഡിലൊക്കെ ബോൾ
സൈഡിൽ പിന്നെ കമ്പി ഡിസൈനും വരുന്ന ഒരു മോഡലാട്ട. മോഡൽ എല്ലാവർക്കും വ്യക്തമാകണമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഫോണിൽ കയ്യിൽ വെച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് കാരണം മോഡൽ തൂക്കം നിറം 4 പവൻ തൂക്കം വരുന്നത്. ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഇപ്പോൾ ഇതാണ് ലാസ്റ്റ് ആയിട്ട് വരുന്ന മോഡൽ. ഇപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ കാണിച്ചത് എല്ലാം നിറം 3.5 പവൻ മുതൽ 5 പവൻ വരെയുള്ള മോഡലുകളാണ്. അപ്പോൾ എല്ലാ മോഡലും നമ്മൾ പറഞ്ഞാലും ഓരോ തൂക്കത്തിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ച 3.5 പവൻ മുതൽ 5 പവൻ വരെ തൂക്കത്തിൽ വരുന്ന മോഡലുകളുണ്ട്. ഒരുപാട് മോഡലുണ്ട്. ഈ ഒരു ട്രയൽ അതേമാതിരി ഇങ്ങനൊരു ഇതിൽ മൊത്തം ഉണ്ട്. ഇതൊക്കെ എല്ലാം ഞാൻ പറഞ്ഞൊരു 3.5 പവൻ മുതൽ 5 പവൻ വരെ വരുന്ന മോഡലുകളാട്ടോ. പിന്നെ 2 പവൻ്റെ 3 പവൻ്റെയൊക്കെ വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് സ്റ്റോൺ വെച്ചിട്ടുള്ള 2.5 ഗ്രാം മുതൽ വരുന്ന പാദസരങ്ങളുണ്ട്. അതേമാതിരി 2 പവൻ്റെയൊക്കെ സ്റ്റോൺ വെച്ചിട്ടുള്ള പാദസരത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്കൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ശേഖരിക്കുക.